ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് എന്താ പറയുക, ഒരു ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. അതായത് ക്യാപ്സിക്കം സ്റ്റഫ്ഡ് ബജി. ഓക്കെ, ഇത് ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഫസ്റ്റ് നമ്മൾ സാധാരണ പോലെ തന്നെ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുക്, ഉഴുന്നും പരിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ വറുത്തിട്ടു. എന്നിട്ട് കടുകും ഉഴുന്നും പരിപ്പൊക്കെ ആ ഒരു പൊട്ടൻ ടൈമിൽ നമ്മൾ അതിനകത്തേക്ക് എന്തൊക്കെയാണ് ഇടുക: സവാള, പച്ചമുളക്, ഇഞ്ചി നുറുക്കിയത് ഇടുക. ഓക്കെ, അപ്പോൾ ഒരു മീഡിയം ടു ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഓക്കെ, എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് സവാള, ഇഞ്ചി, പച്ചമുളക് ചെറുതാക്കി നുറുക്കിയതിടും. ഓക്കെ, ഇട്ടു. എന്നിട്ട് നമ്മളത് നല്ലോണം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ നല്ലോണം അത് വഴറ്റുക. അങ്ങനെ വാടി വരുന്ന വരെ അതിനകത്തേക്കിട്ട് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമ്മൾ നല്ലോണം അത് അടി പിടിക്കാത്ത രീതിയിൽ നമ്മൾ നല്ലോണം അത് വഴറ്റുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്ക് പാൻ യൂസ് ചെയ്യാം, അത് അടി കരിയാതിരിക്കാൻ. ഞാനിപ്പോൾ അത്യാവശ്യം അടി തട്ടുള്ള ഒരു ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന മസാല പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് രണ്ടായിട്ട് മാത്രമേ ഉള്ളൂ. മസാലപ്പൊടി എന്ന് പറയാനില്ല, ഉപ്പും മഞ്ഞൾപ്പൊടിയും. അത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇടാം. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി എത്രയാണോ അതിനനുസരിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടാം നമുക്ക്. ഓക്കെ, എന്നിട്ട് നമ്മൾ വീണ്ടും ഈ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടാൽ അത് പെട്ടെന്ന് ഫ്രൈ ആവും, ഈ സവാള പെട്ടെന്ന് മുരിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇട്ടേ. എന്നിട്ട് നല്ലോണം വഴറ്റുക. അപ്പോൾ ഞാൻ ഈ ഒരു മസാല എന്ന് പറഞ്ഞാൽ വേറെ എന്താ പറയുക, ഗരം മസാലയോ വെജിറ്റബിൾ മസാലയോ ഒന്നും അതിനകത്ത് ചേർക്കണില്ല. നമ്മൾ ജസ്റ്റ് പൂരിയുടെയൊക്കെ ഒപ്പം നമ്മൾ കഴിക്കുന്ന പൂരി മസാലയില്ലേ, ഒരു മസാല പൊട്ടറ്റോ ഒക്കെ ഇട്ട് അങ്ങനത്തെ ഒരു ടൈപ്പ് ഡ്രൈ ആയിട്ടുള്ള മസാലയാണ് ഞാൻ ഈ ക്യാപ്സിക്കത്തിനകത്ത് സ്റ്റഫ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ലാസ്റ്റ് നമ്മുടെ ഒരു പൊട്ടറ്റോ, അതായത് 2 ഉരുളൻകിഴങ്ങ്, ചെറിയൊരു സൈസ് ഉരുളൻകിഴങ്ങാണ് ഞാൻ ഇതിനകത്ത് കിട്ടുക. പിന്നെ പൊട്ടറ്റോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം കുറച്ച് വയ്ക്കണം. വല്ലാതെ അങ്ങ് കൂട്ടണ്ട, കാരണം അടി കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ നല്ലോണം പൊട്ടറ്റോ ഞാൻ കുക്കറിനകത്താണ് വേവിച്ചത്, അത് ഞാൻ ജസ്റ്റ് കാണിച്ചില്ല എന്നുള്ളൂ. എന്നിട്ട് നമ്മൾ വീണ്ടും നല്ലോണം വഴറ്റുക. ഓക്കെ, നല്ലോണം അതിനകത്ത് വെള്ളമൊക്കെ വലിഞ്ഞ് ഡ്രൈ ആവണം. ഓക്കെ, അതിനുശേഷം അത് അവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ മാവ് റെഡിയാക്കുക, ബാറ്റർ റെഡിയാക്കുക. അതിന് വേണ്ടിയിട്ടുള്ളത് ഒരു പാത്രത്തിലേക്ക് ഞാൻ എടുത്തേക്കുന്ന അളവ് 1 ഗ്ലാസ് കടലപ്പൊടി, 1/4 ഗ്ലാസ് മൈദയും എടുത്തു. അപ്പം നിങ്ങൾക്ക് കടലപ്പൊടി മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് മാത്രം മതി. ഞാൻ ജസ്റ്റ് മൈദയും കൂടി എടുത്തു എന്ന് മാത്രം. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഗരം മസാലയോ അങ്ങനത്തെ പൗഡേഴ്സ് എന്തെങ്കിലും ചേർക്കാം. ഞാൻ ജസ്റ്റ് പക്ഷേ മഞ്ഞൾപ്പൊടിയും ഉപ്പ് മാത്രമേ അതിനകത്തേക്ക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ പോലെ വെള്ളമൊക്കെ ഒഴിച്ച്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇത് ഈ ബാറ്റർ എങ്ങനെയാണെന്ന് വെച്ചാൽ വല്ലാതെ കട്ടിയാവരുത്, എന്നാൽ ഭയങ്കരമായിട്ട് ലൂസും ആവരുത്, അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മൾ ഈ ബാറ്റർ റെഡിയാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ആവശ്യത്തിന് ഒന്നിച്ച് നിങ്ങൾ വെള്ളം ഒഴിക്കരുത്, കുറേശ്ശെ അതിനകത്തേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഏകദേശമായിട്ട് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ഇടുക. ആദ്യം തന്നെ നിങ്ങൾ ഉപ്പും ഒന്നും ഒരുപാട് അങ്ങ് ആദ്യം തന്നെ ഇടരുത്, കുറച്ച് നോക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. ഞാൻ ഈ ക്യാപ്സിക്കത്തിനകത്ത് ഓൾറെഡി നമ്മുടെ ഈ മസാല സ്റ്റഫ് ചെയ്ത് വെച്ചിരുന്നു, കാണിക്കാൻ വിട്ടുപോയി കേട്ടോ, സോറി. എന്നിട്ട് നമ്മൾ സാധാരണ തന്നെ നമ്മളൊരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വയ്ക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് നമ്മുടെ ഈ സ്റ്റഫ് ചെയ്തിട്ടുള്ള ക്യാപ്സിക്കം ബാറ്ററിനകത്ത് മുക്കി വെളിച്ചെണ്ണയിലേക്ക് ഇടും. എനിക്കിപ്പോൾ പറ്റിയതെന്ന് വെച്ചാൽ എൻ്റെ അത്യാവശ്യം വലിയ ക്യാപ്സിക്കമായിരുന്നു, അപ്പോൾ അത് കാരണമാണ് ഇത്രയും വലിപ്പം. അപ്പോൾ ഈ ക്യാപ്സിക്കം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് ചെറുതാക്കി നുറുക്കിയാൽ അതിനകത്തേക്ക് സ്റ്റഫ് ചെയ്തിടാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇത്രയും വലിയ കഷ്ണമാക്കി തന്നെ വച്ചേ. ഇപ്പം നിങ്ങളുടെ അടുത്ത് ചെറിയ ക്യാപ്സിക്കം ആണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിപ്പം ഉണ്ടാവില്ല. ഓക്കെ, എന്നിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കും. 2 സൈഡും ഫ്രൈ ആവണം. ഓക്കെ, അപ്പുറം തിരിച്ചിട്ടിട്ട് നമ്മൾ സാധാരണ പോലെ ഫ്രൈ ചെയ്തെടുക്കും. അങ്ങനെ ഓരോന്നും ചെയ്യാം. ഞാൻ ഫുൾ ഇതിനകത്ത് ചെയ്യുന്നത് കാണിച്ചില്ല, കാരണം ഡിലേ ആവണ്ട, ഒരുപാട് ലോങ് വീഡിയോ ആവും.
ഞാൻ ജസ്റ്റ് ഒരു 3-4 ചെയ്യുന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഓക്കെ, അങ്ങനെ 2 സൈഡും ഇട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാപ്സിക്കം ബജി റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.